സോ ഗുഡ് ഈവനിങ്. നമ്മൾ വാട്ടർ അതോറിറ്റി എക്സാമായിട്ട് ബന്ധപ്പെട്ട് മെക്കാനിക്കൽ പോർഷൻ നമ്മൾ നോക്കുകയാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് വെൽഡിംഗ് ജോയിന്റ്സ് ആൻഡ് ലേറ്റ് മെഷീനെ പറ്റിയിട്ടാണ്. നമ്മുടെ സെക്കൻഡ് ഗ്രേഡ് തേർഡ് ഗ്രേഡ് ഓവർസിയർ എക്സാം പോലുള്ള എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആണ്. നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും വേണ്ട, ഒരുപാട് ഡീപ്പായിട്ട് നമുക്ക് പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. അപ്പൊ എന്താണ് ഒരു വെൽഡിംഗ് ജോയിന്റ് എന്ന് പറഞ്ഞാൽ? വെൽഡിംഗ് ജോയിന്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ പെർമനന്റ് ഫാസ്റ്റനിങ് മെത്തേഡ് ആണ്. അപ്പൊ വെൽഡിങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും വരിക. ഇറ്റ് ഈസ് എ പെർമനന്റ് ഫാസ്റ്റനിങ് മെത്തേഡ് ആണ്. നമ്മൾ പഠിച്ചു, നമ്മൾ നട്ടൺ ബോൾട്ട് എന്തായിരിക്കും? അത് ടെമ്പററി ഫാസ്റ്റനിങ് ആണ്. വെൽഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇറ്റ് ഈസ് എ പെർമനന്റ് ഫാസ്റ്റനിങ് മെത്തേഡ് ആണ്. അത് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ ഓർത്ത് വയ്ക്കുക. പിന്നെ ടൈപ്സ് ഓഫ് വെൽഡിങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം 5 ടൈപ്പ് ഉണ്ട്. ഒന്നതായിരിക്കും ബഡ് ജോയിന്റ് ഉണ്ട്, ലാപ്പ് ജോയിന്റ് ഉണ്ട്, കോർണർ ജോയിന്റ് ഉണ്ട്, ടീ ജോയിന്റ് ഉണ്ട്, എഡ്ജ് ജോയിന്റ് ഉണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ ബഡ് ജോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, ഈ രണ്ട് പീസും നോക്കിയേ, ഇത് വർക്ക് പീസ് നമ്പർ 1, ഇത് വർക്ക് പീസ് നമ്പർ 2 ആണെങ്കിൽ ഇത് രണ്ടും എന്തായിരിക്കും വരിക? ഇറ്റ് ഈസ് ഇൻ ദ സെയിം പ്ലെയിൻ ആണ് നമുക്ക് പറയാൻ പറ്റും, അല്ലെ? സെയിം പ്ലെയിൻ ആണ് വർക്ക് പീസ് രണ്ടും. ബഡ് ജോയിന്റ് ബോത്ത് വർക്ക് പീസസ് ആർ ഇൻ ദ സെയിം പ്ലെയിൻ. ലാപ്പ് ജോയിന്റ് ആകുമ്പോഴത്തേക്ക് എന്താ, ബോത്ത് വർക്ക് പീസ് എന്തായിരിക്കും? വർക്ക് പീസ് ദേ വിൽ ഓവർലാപ്പ് ഈച്ച് അതർ, അല്ലെ? പിന്നെ നമുക്ക് ടീ ജോയിന്റ് ഉണ്ട്, കോർണർ ജോയിന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ എഡ്ജ് ജോയിന്റ് തിക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും വരിക? ലെസ് ദാൻ 6 mm തിക്നെസ് ആയിരിക്കും എഡ്ജ് ജോയിന്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായിരിക്കും ലെസ് ദാൻ 6 mm തിക്നെസ്. അത് ചോദിച്ചിട്ടുള്ളതാണ്, അത് നമ്മൾ ഓർത്ത് വയ്ക്കുക. ലെസ് ദാൻ 6 mm തിക്നെസ്. ഇത് നമുക്ക് ബേസ്ഡ് ഓൺ ടൈപ്പ് ഓഫ് വെൽഡ് വെച്ചിട്ട് നമ്മൾ പറയുന്നുണ്ട്. വെൽഡിങ്ങിനെ വീണ്ടും നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ബട്ട് വെൽഡും ഫില്ലറ്റ് വെൽഡും. ബട്ട് വെൽഡ് ആൻഡ് നെക്സ്റ്റ് ഈസ് ഫില്ലറ്റ് വെൽഡ്. ഫില്ലറ്റ് വെൽഡ്. അപ്പൊ നമ്മൾ ഈ ബട്ട് വെൽഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും വരിക? അപ്പോൾ ഈ ബട്ട് വെൽഡിന്റെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർക്ക് പീസ് ആണെങ്കിൽ, ഈ വർക്ക് പീസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കട്ട് ചെയ്ത ശേഷം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഫില്ലർ മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെ? വി ആർ ഇൻസേർട്ടിംഗ് ദ ഫില്ലർ മെറ്റീരിയൽ. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ ബട്ട് വെൽഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ദാറ്റ് ഈസ് പാർഷ്യൽ ഇൻ ദിസ് വെൽഡിംഗ് ഫുൾ ഓർ പാർഷ്യൽ പെനിട്രേഷൻ ഓഫ് വെൽഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഫില്ലിംഗ് മെറ്റീരിയൽ ഫില്ലർ മെറ്റീരിയൽ ഈസ് ഫിൽഡ് ഹിയർ, അല്ലെ? ഈ ഒരു പോർഷനിൽ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഫില്ലർ മെറ്റീരിയൽ നമ്മൾ ഫില്ല് ചെയ്ത ശേഷം നമ്മൾ നമ്മൾ വെൽഡിങ് നമ്മൾ ആ ജോയിന്റ് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബട്ട് വെൽഡ് എന്ന് പറയുന്നത്. ഇവിടെ ഫില്ലറ്റ് വെൽഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും വരിക? ഒൺലി കോർണർ ഈസ് വെൽഡ്, അല്ലെ? അത് ഓർത്ത് വെക്കുക. നമ്മൾക്കത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഫില്ലറ്റ് വെൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഫില്ലറ്റ് വെൽഡ് എന്തായിരിക്കും വരിക? ഒൺലി കോർണർ ഈസ് വെൽഡ്. കോർണറുകൾ മാത്രമേ വെൽഡ് ചെയ്ത് പോകുന്നുള്ളൂ. അപ്പൊ സാധാരണ PSC ലെവലിൽ എക്സാംസിൽ ചോദിക്കുന്നത് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് ലാപ്പ് ഓഫ് ഫില്ലറ്റ് വെൽഡ്, അല്ലെങ്കിൽ തന്നിരിക്കുന്നതിനകത്ത് വെച്ചിട്ട് ഫില്ലറ്റ് വെൽഡ് അല്ലാത്തത് ഏതാണെന്ന് ചോദിക്കാം. അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇതിനകത്ത് ചോദിക്കാൻ കൊള്ളാവുന്ന 1-2 ക്വസ്റ്റ്യനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഫില്ലറ്റ് വെൽഡിന്റെ എക്സാമ്പിൾസ് ഏതൊക്കെ ജോയിന്റ് ആണ് നമുക്ക് കാര്യം ഓർത്ത് വയ്ക്കുക. നമ്മൾ പറഞ്ഞു ഫില്ലറ്റ് വെൽഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും? കോർണർ മാത്രമേ വെൽഡ് ചെയ്ത് പോകുന്നുള്ളൂ. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ലാപ്പ് ജോയിന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഓക്കെ, ലാപ്പ് ജോയിന്റ് പറയുമ്പോൾ കണ്ടോ, ഇതായിരിക്കും ലാപ്പ് ജോയിന്റ്. എന്ന് പറയുമ്പോഴത്തേക്ക് കോർണർ മാത്രമേ വെൽഡ് ചെയ്ത് പോകുന്നുള്ളൂ. അപ്പൊ ഇതെന്തായിരിക്കും വരിക? ഇറ്റ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് എ ഫില്ലറ്റ് വെൽഡ്, അല്ലെ? ലാപ്പ് ജോയിന്റ് എന്ന് പറഞ്ഞാൽ ഫില്ലറ്റ് വെൽഡിന്റെ എക്സാമ്പിൾ ആണ്. ടീ ജോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ഇറ്റ് ഈസ് ആൾസോ ആൻ എക്സാമ്പിൾ ഓഫ് ഫില്ലറ്റ് വെൽഡ്. അടുത്തതായിരിക്കും വരിക കോർണർ ജോയിന്റ്. എന്തായിരിക്കും? ഇതും ഫില്ലറ്റ് വെൽഡിന് എക്സാമ്പിൾ ആയിരിക്കും, ഫില്ലറ്റ് വെൽഡ്. അപ്പൊ ഫില്ലറ്റ് വെൽഡിന് എക്സാമ്പിൾ ആണെങ്കിൽ ആരൊക്കെ നമുക്ക് പറയാൻ പറ്റും? ഫോളോയിങ് ഈസ് എ ഫില്ലറ്റ് വെൽഡ് ജോയിന്റ് എന്ന് വെച്ചാൽ ഇതൊക്കെയായിരിക്കും പറയുക. ഫില്ലറ്റ് വെൽഡിന്റെ എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. ഒന്നാമത്തത് ലാപ്പ് ജോയിന്റ് എക്സാമ്പിൾ ആണ്. രണ്ടാമത്തെ എന്തായിരിക്കും വരിക? അതായത് നമ്മൾ ഈ കോർണർ മാത്രമേ വെൽഡ് ചെയ്ത് പോകുന്നുള്ളൂ, കണ്ടില്ലേ? ഇതിനാണ് നമ്മൾ എന്തായിരിക്കും ഫില്ലറ്റ് വെൽഡ് എന്ന് പറയുന്നത്. പിന്നെ എന്തായിരിക്കും വരിക? ടീ ജോയിന്റ് എക്സാമ്പിൾ ആണ്. ടീ ജോയിന്റ് ഈസ് എ ഫില്ലറ്റ് വെൽഡ്. പിന്നെ എന്തായിരിക്കും വരിക? കോർണർ ജോയിന്റ് ഈസ് ആൾസോ എ ഫില്ലറ്റ് വെൽഡ്. കോർണർ ജോയിന്റ്, ആ പോയിന്റ് ഓർത്ത് വയ്ക്കാം. പിന്നെ നമുക്ക് സ്പോട്ട് വെൽഡിങ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കും വരിക? പിന്നെ നമുക്ക് ക്ലാസിഫിക്കേഷൻ സ്പോട്ട് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്പോട്ടുകൾ മാത്രം എന്ത് ചെയ്താണ്? വെൽഡ് ചെയ്ത് പോവുകയാണ്. ഫോർ എക്സാമ്പിൾ വർക്ക് പീസ് ആണെങ്കിൽ ഈ വർക്ക് പീസിന്റെ ഈ സ്പോട്ടുകൾ മാത്രമായിരിക്കും നമ്മൾ വെൽഡ് ചെയ്ത് പോകുന്നത്. അതിനെ നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ സ്പോട്ട് വെൽഡിംഗ് എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് സ്പോട്ട് വെൽഡിംഗ് നമ്മൾ എന്ത് പറയും? സീം വെൽഡിംഗ് എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് സ്പോട്ട് വെൽഡിങ്ങിനെ നമ്മൾ എന്ത് പറയും? ഇറ്റ് ഈസ് കാൾഡ് സീം വെൽഡിംഗ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് കാൾഡ് സീം വെൽഡിംഗ്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ള 3-4 പോയിന്റിനകത്ത് ഓർത്ത് വയ്ക്കുന്നത് ഫില്ലറ്റ് വെൽഡ് ആണ്. ഫില്ലറ്റ് വെൽഡിന്റെ എക്സാമ്പിൾസ് ആണ് ലാപ്പ് ജോയിന്റ്, ടീ ജോയിന്റ്, കോർണർ ജോയിന്റ്. ഇതെല്ലാം ഫില്ലറ്റ് വെൽഡിന്റെ എക്സാമ്പിൾ ആണ്. ഫില്ലറ്റ് വെൽഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? വെൽഡ് ഈസ് അല്ലെ വെൽഡ് ഈസ് ഡൂയിങ് ഓൺലി ഇൻ ദ കോർണർ, അല്ലെങ്കിൽ ജോയിന്റുകളിൽ മാത്രമേ എന്ത് എടുത്തുള്ളൂ? കോർണറിൽ മാത്രമേ നമ്മൾ ജോയിന്റ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുള്ളത്. അപ്പൊ അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ ഫില്ലറ്റ് വെൽഡ് എന്ന് പറയുന്നത്. മീൻസ് ഓൺലി കോർണർ ദാറ്റ് വി ആർ യൂസിങ് ദ വെൽഡ്. ഫോർ എക്സാമ്പിൾ ഇതായിരിക്കും ലാപ്പ് ജോയിന്റ് ഫില്ലറ്റ് വെൽഡ് എക്സാമ്പിൾ ആണ്. കോർണർ ജോയിന്റ് ഫില്ലറ്റ് വെൽഡ് എക്സാമ്പിൾ ആണ്. പിന്നെ വരിക ടീ ജോയിന്റ് ഫില്ലറ്റ് വെൽഡ് എക്സാമ്പിൾ. ഈ 3 എക്സാമ്പിൾസ് ഓർത്ത് വയ്ക്കുക. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് തന്നിരിക്കുന്നതിനകത്ത് ഫില്ലറ്റ് വെൽഡ് ഏതാണ്,
അല്ലെങ്കിൽ തന്നിരിക്കുന്നത് ഫില്ലറ്റ് വെൽഡ് അല്ലാത്തത് ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് സാധാരണ PSC ലെവൽ എക്സാംസ് ചോദിച്ചു വന്നിട്ടുണ്ട്. സോ ഇത് കാര്യമായിട്ട് നോക്കി വെക്കുക. സോ അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലേത്ത് മെഷീനെ പറ്റിയിട്ടാണ്. ലേത്ത് മെഷീൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇറ്റ് ഈസ് വൺ ഓഫ് ദ ഓൾഡസ്റ്റ് മെഷീൻ ടൂൾസ് ഇൻ ദ പ്രൊഡക്ഷൻ മെഷീൻ അല്ലെ. ഒരു എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റും, ഇറ്റ് ഈസ് ഒരു മെഷീൻ ടൂൾ ആണ്. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ദ റിമൂവൽ ഓഫ് മെറ്റീരിയൽ ഫ്രം എ വർക്ക് പീസ് അല്ലെ. വർക്ക് പീസിൽ നിന്ന് മെറ്റീരിയൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈൻഡ് ഷേപ്പിലേക്ക് ഡിസൈൻഡ് ഷേപ്പിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ് അല്ലെങ്കിൽ മെഷീൻ ടൂളിനാണ് നമ്മൾ എന്ന് പറയുന്നത് ലേത്ത് മെഷീൻ എന്ന് പറയുന്നത്. നമുക്കിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ള കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതായത് പാർട്സ് ഓഫ് എ ലേത്ത് മെഷീൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനകത്ത് നമുക്ക് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ള കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ കുറെ ടോപ്പിക്സ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പൊ നമ്മൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് നമ്മളെ ലേത്ത് ബെഡ് എന്ന് പറയുന്നത്. സോ ദിസ് ഈസ് എ ലേത്ത് ബെഡ്. അപ്പൊ ഈ ലേത്ത് ബെഡിന് പ്രത്യേകത ഉണ്ട്. ഈ ലേത്ത് ബെഡിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് 3-4 ക്വസ്റ്റ്യൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഓർത്ത് വയ്ക്കുക. ഈ ലേത്ത് ബെഡ് എന്ത് വെച്ചിട്ടാണ് മാനുഫാക്ചർ ചെയ്യുന്നത്? അപ്പൊ ആ ഫസ്റ്റ് നമ്മൾ പഠിക്കാനുള്ളത് ഇമ്പോർട്ടന്റ് പോയിന്റ്സ്. ലേത്ത് ബെഡ് മാനുഫാക്ചർ ചെയ്യുന്നത് എന്തായിരിക്കും വരിക? കാസ്റ്റ് അയൺ അല്ലെങ്കിൽ ഗ്രേ കാസ്റ്റ് അയൺ വെച്ചിട്ടായിരിക്കും ലേത്ത് ബെഡ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഒരു കാര്യം ഓർത്ത് വെക്കുക. പിന്നെ അടുത്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എന്ത് ടൈപ്പ് ഹാർഡനിങ് ആണ് ലേത്ത് ബെഡിന് യൂസ് ചെയ്യുന്നത്? ലേത്ത് ബെഡിന് യൂസ് ചെയ്യുന്ന ഹാർഡനിങ് എന്ന് പറയുന്നത് എന്തായിരിക്കും വരിക? ഫ്ലെയിം ഹാർഡനിങ് ആണ് ലേത്ത് ബെഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നതെന്നും ഓർത്ത് വയ്ക്കുക. പിന്നെ അപ്പൊ നമ്മൾ ലേത്ത് ബെഡുമായിട്ട് നോക്കിയാൽ 2 കാര്യങ്ങൾ. ഒന്ന് മാനുഫാക്ചർ ചെയ്യുന്നത് കാസ്റ്റ് അയൺ വെച്ചിട്ട്, പിന്നെ എന്തായിരിക്കും വരിക? ഹാർഡനിങ് യൂസ് ചെയ്യുന്ന ലേത്ത് ബെഡ് ഫ്ലെയിം ഹാർഡനിങ് ഓർത്ത് വയ്ക്കുക. പിന്നെ എന്തായിരിക്കും ഈ ഹെഡ് സ്റ്റോക്ക്? ഇതും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഹെഡ് സ്റ്റോക്ക് എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത്? ഹെഡ് സ്റ്റോക്ക് എവിടെ ആയിരിക്കും പ്ലേസ് ചെയ്യുന്നത്? ഇറ്റ് ഈസ് ദ ലെഫ്റ്റ് സൈഡ് ഓഫ് ദ അല്ലെ. ഇതാണ് ഹെഡ് സ്റ്റോക്ക് ആണ്. എന്തായിരിക്കും വരെ? ഇത് ടെയിൽ സ്റ്റോക്ക് ആണ്. ഈ ഹെഡ് സ്റ്റോക്കിലാണ് നമ്മൾ ചക്ക് വെക്കുന്നത്. ചക്ക് നമ്മൾ പറയുന്നത് എന്നുള്ളത് കാര്യം. ഹെഡ് സ്റ്റോക്കിൽ എവിടെ ആയിരിക്കും ഹെഡ് സ്റ്റോക്ക് പ്ലേസ് ചെയ്യുന്നത്? ഇറ്റ് ഈസ് പ്ലേസ് ഇൻ ദ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഓഫ് ദ ലേത്ത് മെഷീൻ. അപ്പം 3 കാര്യങ്ങൾ, ലേത്ത് ബെഡ്. അപ്പൊ നമ്മൾ 3 കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ലേത്ത് ബെഡുമായിട്ട് ബന്ധപ്പെട്ട 3 കാര്യങ്ങൾ എന്തായിരിക്കും? ഇത് മാനുഫാക്ചർ ചെയ്ത് എന്തായിരിക്കും? ഗ്രേ അയൺ അഥവാ ഗ്രേ കാസ്റ്റ് അയൺ അഥവാ കാസ്റ്റ് അയൺ മെറ്റീരിയൽ വെച്ചിട്ടായിരിക്കും ഇതിനകത്ത് ഉപയോഗിക്കുന്ന. ഹാർഡനിങ് എന്ന് പറയുന്നത് എന്തായിരിക്കും വരിക? ഫ്ലെയിം ഹാർഡനിങ് ആണ്. ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും വരിക? ദാറ്റ് ഈസ് പ്ലേസ് ഇൻ ദ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഓഫ് ദ എന്തായിരിക്കും? ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഓഫ് ദ ലേത്ത് ബെഡ് നമുക്ക് പറയാൻ പറ്റും അല്ലെ. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈ ചക്കാണ് നമ്മളെ വർക്ക് പീസ് അല്ലെ. നമ്മളെ വർക്ക് പീസ് വെക്കുന്ന എവിടെയാണ്? ഈ ചക്ക് പ്ലേസ് ചെയ്യുന്നത് നമ്മൾ എവിടെ ആയിരിക്കും? ഹെഡ് സ്റ്റോക്കിലായിരിക്കും നമ്മൾ ചക്ക് പ്ലേസ് ചെയ്യുന്ന കാര്യം നമ്മൾ ഓർത്ത് വയ്ക്കുക. പിന്നെ നമ്മൾ ഇതിനകത്ത് അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ചക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് 2 തരത്തിലുള്ള ചക്കുണ്ട്. 3 ജോ ചക്കുണ്ട്, 4 ജോ ചക്കുണ്ട്. ഈ വർക്ക് പീസ് നമ്മളിവിടെ ഹോൾഡ് ചെയ്യുന്ന ഇതിനെയാണ് നമ്മൾ ചക്ക് എന്ന് പറയുന്നത്. ഇതാണ് ചക്ക് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ടൂൾ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചക്കിനെ 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ നമുക്ക് 2 ടൈപ്സ് ഉണ്ട്. ഒന്ന് 3 ജോ ചക്ക് ഉണ്ട്, പിന്നെ എന്തായിരിക്കും 4 ജോ ചക്ക് ഉണ്ട്. അപ്പൊ ഈ ചക്ക് ചോദിച്ചുള്ള ചോദ്യമാണ് ചക്ക് എവിടെ ആയിരിക്കും പ്ലേസ് ചെയ്യുന്നത്? നമുക്ക് കാണാൻ പറ്റും ചക്ക് എവിടെ ആയിരിക്കും? ചക്ക് ഈസ് പ്ലേസ് ചെയ്യുന്ന ഹെഡ് സ്റ്റോക്കിലായിരിക്കും ചക്ക് പ്ലേസ് ചെയ്യുന്നത്. ഡ്രിൽ ബിറ്റ് എവിടെ ആയിരിക്കും വരിക? ടെയിൽ സ്റ്റോക്കിലായിരിക്കും ഡ്രിൽ ബിറ്റ് പ്ലേസ് ചെയ്യുന്നത്. എവിടെയായിരിക്കും നമ്മൾ ഡ്രിൽ ബിറ്റ് എന്ന് പറയുന്നത്? അപ്പം ചക്ക് ഡ്രിൽ ഈസ് ഹെൽഡ് ഇൻ ദ ടെയിൽ സ്റ്റോക്ക് ആൻഡ് ചക്ക് ഈസ് ഇൻ ദ ഹെഡ് സ്റ്റോക്ക്. അത് നമ്മൾ ഓർത്ത് വെക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. പിന്നെ നമ്മൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ചക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ 2 തരത്തിലുണ്ട്. 3 ജോ ചക്ക്, പിന്നെ എന്തായിരിക്കും വരിക? 4 ജോ ചക്ക്. 3 ജോ ചക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ദിസ് ഈസ് ആൾസോ കോൾഡ് യൂണിവേഴ്സൽ ചക്ക്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളത് യൂണിവേഴ്സൽ ചക്ക് എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും വരിക? 3 ജോ ചക്കിനാണ് നമ്മൾ യൂണിവേഴ്സൽ ചക്ക് എന്ന് അറിയപ്പെടുന്നത്. എന്തിനാണ് 4 ജോ ചക്ക് ഉപയോഗിക്കുന്നത്? ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ക്ലാമ്പിംഗ് ഇറഗുലർ വർക്ക് പീസ്. ഇറഗുലർ വർക്ക് പീസിനെ ക്ലാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് 4 ജോ ചക്ക് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഓർത്ത് വെക്കുക. പിന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം പറഞ്ഞാൽ നമുക്കറിയാം ഈ ലെഡ് സ്ക്രൂവിൽ ഉപയോഗിക്കുന്ന ത്രെഡ്. നമ്മൾ ഫാസ്റ്റനിങ് മെത്തേഡ് പഠിച്ചപ്പോഴത്തേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ത്രെഡിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതായിരിക്കും ത്രെഡ് യൂസ്ഡ് ഇൻ ദ ലീഡ് സ്ക്രൂവിനകത്ത്? ലേത്തിന്റെ ലീഡ് സ്ക്രൂവിനകത്ത് യൂസ് ചെയ്യുന്ന ത്രെഡ് ആയിരിക്കും വരിക? ആക്മേ ത്രെഡ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു അല്ലെ. ആക്മേ ത്രെഡ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി നമ്മൾ നോക്കി ഇതിനകത്ത് ഇമ്പോർട്ടന്റ് പാർട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇത് ടെയിൽ സ്റ്റോക്ക് ഉണ്ട്, പിന്നെ ഇതായിരിക്കും ഒരു ക്യാരേജ് ഉണ്ട്. ഇതാണ് നമ്മളെ ക്യാരേജ് എന്ന് പറയുന്നത്. ഇത് ക്യാരേജ്, പിന്നെ ഇതായിരിക്കും ഇത് ടെയിൽ സ്റ്റോക്ക് ആണ്. അപ്പൊ ഇതിന്റെ മൂവ്മെന്റ് ഏത് ഗേഡ് വേയിൽ കൂടെ ആണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതും PSC ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മൂവ്മെന്റ് ഓഫ് ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ഇന്നർ ഗേഡ് വേ അല്ലെ. മൂവ്മെന്റ് ഓഫ് ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഇന്നർ ഗേഡ് വേയും, മൂവ്മെന്റ് ഓഫ് ക്യാരേജ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ഈ ലേത്ത് ബെഡിന്റെ ഔട്ടർ ഗേഡ് വേയിൽ കൂടെ ആയിരിക്കും ക്യാരേജിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത്. ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ഇന്നർ ഗേഡ് വേയിലായിരിക്കും ടെയിൽ സ്റ്റോക്കിന്റെ മൂവ്മെന്റ്. ആ ഒരു പോയിന്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കുക. പിന്നെ എന്തായിരിക്കും വരിക? ഈ ടാപ്പർ പ്രൊവൈഡ് ഈ ലേത്ത് മെഷീന് നമ്മൾ ഈ പ്രൊവൈഡ് ചെയ്ത ടാപ്പർ എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും?
ടാപ്പർ പ്രൊവൈഡ് പേപ്പർ ഈസ് ഇതായിരിക്കും മോഡ് സ്റ്റേപ്പിൾ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ടാപ്പർ എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ അനാലിസിസോ അല്ലെങ്കിൽ ഇതിന്റെ എന്തായിരിക്കും ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് സെക്കൻഡ് ഗ്രേഡ് തേർഡ് ഗ്രേഡ് പോലുള്ള എക്സാംസിൽ ഈ ഒരു ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട റിവിഷൻ പോയിന്റ്സ് ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത് ഇപ്പോൾ ഇത് പിന്നെ സൈസ് ഓഫ് എ ലേത്ത് സ്പെസിഫൈഡ്. ഓക്കെ, അതിന് മുന്നിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യം കൂടെ നോക്കാം. ഈ ലേത്തിനകത്ത് ചെയ്യുന്ന കുറച്ച് ഓപ്പറേഷൻസ് ഉണ്ട്. ഒന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഈ നർലിംഗ് ഓപ്പറേഷൻ എന്തായിരിക്കും? നർലിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നർലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, വിഷ്വലി അട്രാക്റ്റഡ് ഡയമണ്ട് പീസ് കട്ട്. ലേത്ത് ഓപ്പറേഷൻ ഇൻ വിച്ച് ഇതായിരിക്കും വിഷ്വലി അട്രാക്റ്റഡ് ഡയമണ്ട് ഷേപ്പ് കട്ട് ഈസ് ഡെവലപ്ഡ്. അതിനാണ് നമുക്ക് എന്ത് പറയുന്നത്, നർലിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അടുത്ത ബോറിംഗ് ഓപ്പറേഷൻ പറയുമ്പോഴത്തേക്ക് എന്താ, ഓപ്പറേഷൻ ഓഫ് എൻലാർജിങ് എ ഹോൾ. ലേത്ത് ഓപ്പറേഷൻ ആണ്. ഒരു ഹോളിനെ എൻലാർജ് ചെയ്യുകയാണെങ്കിൽ ആ ഓപ്പറേഷൻ നമ്മൾ എന്ത് പറയാൻ പറ്റും, നമ്മൾ ബോറിംഗ് ഓപ്പറേഷൻ നമുക്ക് പറയാൻ പറ്റും. പിന്നെ പറഞ്ഞാൽ ഒരു ഹോളിനെ ഒരു ലിമിറ്റഡ് ലെങ്ത്, ഫോർ എക്സാമ്പിൾ ഒരു ഹോൾ ആണെങ്കിൽ ഇതിനെ എൻലാർജ് ചെയ്യുന്നത് ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് മാത്രമാണ് നമ്മൾ ഇതിനെ എൻലാർജ് ചെയ്ത് പോവുകയാണെങ്കിൽ, മുമ്പത്തെ ഹോള് ഈ ഹോളിനെ ഞാൻ എൻലാർജ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാത്രം ഒരു ലിമിറ്റഡ് ലെങ്തിലേക്കാണെങ്കിൽ നമുക്ക് ഞാൻ എന്ത് പറയും, ഇറ്റ് ഈസ് കാൾഡ് കൗണ്ടർ ബോറിംഗ്. ദാറ്റ് മീൻസ് കൗണ്ടർ ബോറിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നുമല്ല, എന്തായിരിക്കും, ദ ഹോൾ ഈസ് എൻലാർജിങ് എ ഹോൾ അപ് ടു എ ലിമിറ്റഡ് ലെങ്ത്, അല്ലെ, എൻലാർജിങ് എ ഹോൾ അപ് ടു എ ലിമിറ്റഡ് ലെങ്ത്. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇറ്റ് ഈസ് കാൾഡ് കൗണ്ടർ ബോറിംഗ് നമ്മൾ പറയുന്നത്. ഇറ്റ് ഈസ് കാൾഡ് കൗണ്ടർ ബോറിംഗ് നമ്മൾ പറയുന്നത്. അടുത്തതായിരിക്കും അപ്പം ബോറിംഗ് ഓപ്പറേഷൻ പറയുമ്പോഴത്തേക്ക് എന്ത്, എൻലാർജിങ് എ ഹോൾ ആണ്. എൻലാർജിങ് ഹോൾ അപ് ടു ലിമിറ്റഡ് ലെങ്ത് ആണെങ്കിൽ നമ്മൾ എന്ത് പറയും, ഇറ്റ് ഈസ് കാൾഡ് കൗണ്ടർ ബോറിംഗ് എന്ന് പറയും. ടേണിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, ലേത്ത് ഓപ്പറേഷനിൽ സിലിണ്ടറിക്കൽ സർഫസ് ഡെവലപ്പ് ചെയ്യുന്ന ഓപ്പറേഷൻ ടേണിംഗ് ഓപ്പറേഷൻ പറയുന്നത്. ലേത്ത് ഓപ്പറേഷനിൽ ഫിനിഷിംഗ് ആൻഡ് സൈസിങ് ഓഫ് വർക്ക് പീസ് ആണ് നമ്മൾ എന്ത് പറയും, റീമിംഗ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ അടുത്തൊരു ഓപ്പറേഷൻ ഉണ്ട്, ഫേസിംഗ് ഓപ്പറേഷൻ. എന്തായിരിക്കും ഫേസിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ the ends of the workpiece to produce എന്തായിരിക്കും, ഫ്ലാറ്റ് സർഫസ്, അല്ലെ, എന്തായിരിക്കും ലേത്ത് ഓപ്പറേഷൻ ടു പ്രൊഡ്യൂസ് ഫ്ലാറ്റ് സർഫസ്. അപ്പോൾ ഈ സൈസ് ഒക്കെ ഈ ഓപ്പറേഷൻസ് ഒക്കെ നമ്മൾ മിനിമം ഇത്രയെങ്കിലും ഓപ്പറേഷൻ നമ്മൾ ഓർത്ത് വെക്കുക. നർലിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഒരു ഡയമണ്ട് വിഷ്വലി അട്രാക്റ്റഡ് ഡയമണ്ട് പീസ് കട്ട് നമ്മൾ നർലിംഗ് എന്ന് പറയുന്നുണ്ട്. എൻലാർജിങ് എ ഹോൾ നമ്മൾ ബോറിംഗ് എന്ന് പറയുന്നുണ്ട്. എൻലാർജിങ് എ ഹോൾ അപ് ടു ലിമിറ്റഡ് ലെങ്ത് നമ്മൾ കൗണ്ടർ ബോറിംഗ് എന്ന് പറയുന്നുണ്ട്. സിലിണ്ടറിക്കൽ സർഫസ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ എന്ത് പറയുന്നത്, നമ്മൾ ടർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഫിനിഷിംഗ് ആൻഡ് സൈസിംഗ് ഓഫ് വർക്ക് പീസ് നമ്മൾ എന്ത് പറയുന്നുണ്ട്, റീമിംഗ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫ്ലാറ്റ് സർഫസ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ എന്ത് പറയുന്നത്, ഫേസിംഗ് ഓപ്പറേഷൻ എന്നും നമ്മൾ പറയുന്നത്. സോ ഇത്രയും മിനിമം ഇത്രയും കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഓർത്ത് വയ്ക്കുക ലേത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ ഒന്ന് രണ്ട് പോയിന്റ്സ് എന്ന് പറയുന്നത്, ലേത്തുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ടേം ആണ് ഫീഡ് എന്ന് പറയുന്നത്. എന്താ ഫീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിസ്റ്റൻസ് ദാറ്റ് ദ ടൂൾ അഡ്വാൻസസ് ഫോർ ഈച്ച് റെവല്യൂഷൻ ഓഫ് ദ വർക്ക്. അതായത് ഓരോ റെവല്യൂഷനിലും അതായത് വർക്ക് പീസ് ഓരോ റെവല്യൂഷനിലും ടൂൾ അഡ്വാൻസ് ചെയ്തതാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മൾ ഫീഡ് എന്ന് പറയുന്നത്. എപ്പോഴും ഓർത്ത് വയ്ക്കുക, നമ്മൾ ഫീഡിന്റെ യൂണിറ്റ് ഓർത്ത് വയ്ക്കുക, എന്തായിരിക്കും, മില്ലിമീറ്റർ പെർ റെവല്യൂഷൻ ആണ് നമ്മുടെ ഫീഡിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ യൂണിറ്റ് അല്ലെങ്കിൽ ഫീഡിന്റെ ലേത്ത് ഈസ് എക്സ്പ്രസ്ഡ് ഇൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇറ്റ് ഈസ് മില്ലിമീറ്റർ പെർ റെവല്യൂഷൻ. അത് ഓർത്ത് വയ്ക്കുക. നമുക്ക് ഈ ടൂൾ നമ്മൾ ലോഞ്ചിറ്റ്യൂഡിലായിട്ടാണ് നമ്മൾ അഡ്വാൻസ് ചെയ്താണ് നമുക്ക് ടേണിംഗ് ഓപ്പറേഷൻ അഥവാ നമുക്ക് എന്തായിരിക്കും വരിക, നമുക്ക് സിലിണ്ടറിക്കൽ സർഫസ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ക്രോസ് ഫീൽഡ് ആണെങ്കിൽ ഫേസിംഗ് ഓപ്പറേഷൻ അഥവാ നമ്മൾ മുന്നേ പറഞ്ഞ കണക്ക് എന്തായിരിക്കും, സ്ക്വയർ സർഫസ് നമുക്ക് അല്ലെങ്കിൽ ഫ്ലാറ്റ് സർഫസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു പോയിന്റ് ഓർത്ത് വയ്ക്കുക. പിന്നെ അടുത്ത് നമ്മൾ മനസ്സിലാക്കുന്ന അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ കട്ടിംഗ് സ്പീഡ്. കട്ടിംഗ് സ്പീഡിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, മീറ്റർ പെർ മിനിറ്റ് ആണ് കട്ടിംഗ് സ്പീഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. അതിന്റെ ഇക്വേഷൻ ഓർത്ത് വയ്ക്കുക, V = πdn/60 ആണ്, where D is the diameter in mm. D is the diameter in mm. So ലേത്തുമായിട്ട് ബന്ധപ്പെട്ട് മിനിമം ബേസിക് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഫീഡ് നമുക്ക് കാര്യം ഓർത്ത് വയ്ക്കുക, എന്താണ് കട്ടിംഗ് സ്പീഡ്, അതിന്റെ യൂണിറ്റ് ഓർത്ത് വയ്ക്കുക. ആ കട്ടിംഗ് സ്പീഡിന്റെ ഇക്വേഷൻ πdn/1000 നമ്മൾ ഓർത്ത് വയ്ക്കുക. സോ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ലേത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ അടുത്ത് നമുക്ക് ഒരു പോയിന്റ് ഉണ്ട്, സൈസ് ഓഫ് എ ലേത്ത് സ്പെസിഫൈഡ് ബൈ. അപ്പൊ ഈ ഒരു 4 സ്റ്റേറ്റ്മെന്റ് ഓർത്ത് വയ്ക്കുക. ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, the size of a lathe is specified by നമ്മൾ നോക്കിയേ. ഒന്നാമത്തത് മാക്സിമം ലെങ്ത് ഇൻ mm that may be held between the centers. ഒന്നാമത്തത് മാക്സിമം ലെങ്ത് ഇൻ mm that may be held between the centers. രണ്ടാമത്തത് ഹൈറ്റ് ഓഫ് സെന്റേഴ്സ്
measured over lathe bed. Height of centers measured over lathe bed. And മൂന്നാമത്തത് maximum diameter that can be rotated. Maximum diameter that can be rotated. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് ലേത്തിന് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ലേത്തിന്റെ ഫിഗർ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലേത്തിന്റെ ഫിഗർ നോക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. 1 second പ്ലീസ്. ലേത്തിന്റെ ഫിഗർ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലേത്തിൽ നമുക്ക് എങ്ങനെ സ്പെസിഫൈ ചെയ്യാൻ പറ്റും? ലേത്ത് സ്പെസിഫൈഡ് ബൈ എന്താ പറഞ്ഞിരിക്കുന്നത്? മാക്സിമം ലെങ്ത് ദാറ്റ് ക്യാൻ ബി ഹെൽഡ് ബിറ്റ്വീൻ ദ സെന്റേഴ്സ്. നമ്മുടെ വർക്ക് പീസും ഈ വർക്ക് പീസ് നമുക്ക് ഈ ഒരു ലെങ്തിനെയാണ് നമുക്ക് എന്ത് പറയുന്നത്? മാക്സിമം ലെങ്ത് ദാറ്റ് ക്യാൻ ബി ഹെൽഡ് ബിറ്റ്വീൻ ദ സെന്റേഴ്സ്. രണ്ട് സെന്റേഴ്സിനിടയ്ക്ക് വരുന്ന മാക്സിമം ലെങ്ത്, അതിനെയാണ് നമുക്ക് ആ ലെങ്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ ലേത്തിൽ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. പിന്നെ ഹൈറ്റ് ഓഫ് സെന്റേഴ്സ് മെഷർഡ് ഓവർ ലേത്ത് ബെഡ് ആൻഡ് മാക്സിമം ഡയമീറ്റർ ദാറ്റ് ക്യാൻ ബി റൊട്ടേറ്റഡ് ഓവർ ദ ലേത്ത് ബെഡ്. സോ ഈ ഒരു 3 പോയിന്റ്സ് ഓർത്ത് വയ്ക്കുക. കാര്യം which of the following ചോദ്യമാണ് which of the following criteria need to satisfy for specifying the size of a lathe? ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം തന്നിട്ടുണ്ടാവും, ചിലപ്പോൾ 3 തന്നിട്ടുണ്ടാവും. അതിനകത്ത് കണ്ടുപിടിച്ചെഴുതുക. അപ്പൊ മാക്സിമം ജോബ് ലെങ്ത് ഇൻ മില്ലിമീറ്റർ that may be held between സെന്റേഴ്സ്. എന്തായിരിക്കും വരിക? ഹൈറ്റ് ഓഫ് ദ സെന്റേഴ്സ് മെഷർഡ് ഓവർ ദ ലേത്ത് ബെഡും അടുത്തതായിരിക്കും വരിക മാക്സിമം ഡയമീറ്റർ ദാറ്റ് ക്യാൻ ബി റൊട്ടേറ്റഡ് ഓവർ ദ ലേത്ത് ബെഡ്. ഈ 3 ക്രൈറ്റീരിയ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും സൈസ് ഓഫ് എ ലേത്ത് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്ന കാര്യം നമ്മൾ ഓർത്ത് വെക്കുക. സോ ലേത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോയിന്റ്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, താങ്ക് യു.